ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ ആറാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭ നൽകുക. ഈ വചനഭാഗത്ത് 3 തലക്കെട്ടുകളാണ് നമ്മൾ പ്രധാനമായിട്ടും കാണുക. 9-ാം അധ്യായം 27 മുതൽ 31 വരെയുള്ള വചനഭാഗത്ത് ഈശോ അന്ധർക്ക് കാഴ്ച നൽകുന്നതുമായിട്ടുള്ള സംഭവവും, 32 മുതൽ 34 വരെയുള്ള വചനഭാഗത്ത് ഊമനായ ഒരു പിശാചു ബാധിതനെ ഈശോ സുഖപ്പെടുത്തുന്നതായിട്ടും, 35 മുതൽ 38 വരെയുള്ള വചനഭാഗത്ത് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞുമുള്ള 3 പ്രധാനപ്പെട്ട തലക്കെട്ടുകളാണ് അവിടെ കാണുക. ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്, അതിനുശേഷം ഈശോ മലയിൽ പ്രസംഗം നടത്തി തൻ്റെ ശിഷ്യർക്ക് വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതായിട്ടാണ് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ കാണുക. പിന്നീട് 8-9 അധ്യായങ്ങളിലായിട്ട് ഏകദേശം 10 അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും അവസാനത്തെ 2 രോഗസൗഖ്യത്തിൻ്റെ അത്ഭുതങ്ങളാണ് ഇവിടെ ഈ വചനഭാഗത്ത് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷേ ഇന്ന് തിരുസഭ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് ഈ അത്ഭുതങ്ങളിലേക്കോ സൗഖ്യങ്ങളിലേക്കോ ഒന്നും അല്ല, മറിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 9-ാം അധ്യായം 35 മുതൽ 38 വരെയുള്ള വചനഭാഗമാണ് പ്രധാനമായിട്ടും നമ്മുടെ ശ്രദ്ധ ആകർഷിക്കേണ്ടത്. അവിടെ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈശോ ആവശ്യപ്പെടുക. അതിൻ്റെ തുടർച്ച എന്നവണ്ണം 10-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വചനഭാഗത്ത് നമ്മൾ കാണുക, ഈശോ തൻ്റെ അപ്പോസ്തലന്മാരെ അയക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ തുടരുന്നതിനും ഈശോ തുടങ്ങിവെച്ച ദൈവരാജ്യ പ്രഘോഷണം തുടരുന്നതിനും ഒക്കെ ഇന്നും ആളുകളെ ആവശ്യമുണ്ട് എന്ന് നമ്മെ അനുസ്മരിപ്പിക്കുന്നതാണ് ഇന്നത്തെ പ്രധാനമായിട്ടുള്ള പ്രമേയം. പ്രത്യേകിച്ചും ആരാധനാ വത്സരത്തിലെ സ്ലീഹാകാലത്തിൽ നമ്മൾ ആയിരിക്കുമ്പോൾ ഈ ഒരു വിഷയത്തിലേക്കാണ് സഭ നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില സന്ദേശങ്ങളാണ് ഇന്നത്തെ 4 വായനകളും നമുക്കായിട്ട് നൽകുക. ഇന്നത്തെ ആദ്യ വായന ലേവ്യരുടെ പുസ്തകം 8-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനഭാഗത്ത്, അവിടെ മോശയോട് ചേർന്ന് ഇസ്രായേൽ ജനതയെ നയിക്കുന്നതിനായിട്ടും പ്രത്യേക വിധമായിട്ടും അവർക്ക് വേണ്ടിയിട്ട് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നതിനുമായിട്ട് അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും തിരഞ്ഞെടുക്കുകയും അഭിഷേകം ചെയ്ത് അവരെ നിയോഗിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. 2-ാമത്തെ വായന യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വചനഭാഗത്ത്, അവിടെ യെശയ്യായ്ക്ക് ഉണ്ടാകുന്ന സ്വർഗീയ അനുഭവത്തിൻ്റെ ഒപ്പം ദൈവത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള വെളിപ്പെടുത്തലിൻ്റെയും ഒക്കെ ദർശനത്തിൻ്റെ സംഭവമാണ് വിവരിക്കുക. അതിൻ്റെ അവസാനത്തിൽ ദൈവം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 8-ാമത്തെ വാക്യത്തിൽ ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് നമുക്ക് വേണ്ടി പോവുക? അതിന് മറുപടിയായിട്ട് യെശയ്യാ പറയുന്നുണ്ട്, ഇതാ ഞാൻ എന്നെ അയച്ചാലും എന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്നും കർത്താവ് പല രൂപത്തിൽ ഈ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. അവിടുത്തേക്ക് വേണ്ടിയിട്ട് അയക്കപ്പെടുവാനായിട്ട് ഞാൻ തയ്യാറാണോ എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ചോദ്യം. പലപ്പോഴും കർത്താവിൻ്റെ ഈ ഒരു ചോദ്യം പോലും നമ്മൾ കേൾക്കുന്നില്ല എന്നതാണ് ദുഃഖകരമായ മറ്റൊരു സത്യം. ചിലപ്പോഴൊക്കെ സൺഡേ സ്കൂളിലും മറ്റുമൊക്കെ കുട്ടികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങളിൽ ആരൊക്കെയാണ് ഫാദറാകാൻ സിസ്റ്ററാകാനായിട്ട് പോവുക എന്ന്. അതിന് ഉടൻ തന്നെ കുട്ടികൾ മറുപടി നൽകും, അച്ഛാ അവൻ പോകും, അവൾ പോകും എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ നേരെ കൈ ചൂണ്ടുന്നു. ഞാൻ പോകാം, ഞാൻ റെഡിയാണ്, ഞാൻ തയ്യാറാണ് എന്ന് വളരെ വിരളമായിട്ട് മാത്രമാണ് കേൾക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ സ്ലീഹാകാലത്തിൽ ശിഷ്യന്മാർ അയക്കപ്പെട്ടതുപോലെ കർത്താവിന് വേണ്ടിയിട്ട് അയക്കപ്പെടുവാനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുക. ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക എന്ന് കർത്താവ് ഓരോ കാലഘട്ടത്തിലും ഓരോ സാഹചര്യത്തിലും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു വിളിയെ, ആ ഒരു ചോദ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തെ അനുഗമിച്ച, ക്രിസ്തുവിനെ അനുഗമിച്ച, അവൻ്റെ വഴിയിലൂടെ നടന്ന ഒത്തിരിയേറെ മഹത്തുക്കളായിട്ടുള്ള വിശുദ്ധരെയും നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിൽ നമ്മൾ കണ്ടെത്തുന്നുമുണ്ട്. ഇനി 3-ാമത്തെ വായന
വിശുദ്ധ പൗലോസ് ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം 26 മുതൽ 31 വരെയുള്ള വചനഭാഗത്ത് അവിടെ പൗലോസ് ലീഹ സഭയെ അനുസ്മരിപ്പിക്കുക ദൈവത്തിൻ്റെ വിളിയെപ്പറ്റിയും അതിൻ്റെ പ്രത്യേകതയെപ്പറ്റിയുമൊക്കെ പരാമർശിക്കുന്ന സ്ലീഹ ആ വിളിയെപ്പറ്റി ചിന്തിക്കുവാനായിട്ടാണ് പ്രത്യേക വിധമായിട്ട് കോറിന്തോസുകാരോട് പറയുക. നാമും ഒരല്പം ആഴത്തിൽ നമ്മുടെ വിളിയെയും നിയോഗത്തെയും പറ്റി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ക്രൈസ്തവ വിളി കുടുംബജീവിതത്തിലേക്കും സന്യാസത്തിലേക്കും പൗരോഹിത്യത്തിലേക്കുമൊക്കെയുള്ള നമ്മുടെ വിളി, അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന തൊഴിൽ, നാം ഏർപ്പെട്ടിരിക്കുന്ന ജീവിത മേഖലകൾ, ഇതോടൊക്കെ ബന്ധപ്പെട്ട് ആ വിളികളിൽ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില പ്രത്യേകമായിട്ടുള്ള നിയോഗങ്ങളുമുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ അല്പം കൂടി മെച്ചപ്പെടുത്താനായിട്ട് എന്തെങ്കിലും പരിശ്രമങ്ങൾ ഞാൻ നടത്താറുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കേണ്ടത് ഇന്ന് ആവശ്യമാണ്. ഇനി സുവിശേഷ ഭാഗത്തിലേക്ക് വരുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 38 വരെയുള്ള വചനഭാഗത്ത് ഇവിടെ നമ്മൾ കണ്ടു ഈശോ പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അത്ഭുതങ്ങളെക്കുറിച്ച്. ഒന്നാമതായിട്ട് 27 മുതൽ 31 വരെയുള്ള വചനഭാഗത്ത് അവിടെ രണ്ട് അന്ധന്മാർക്ക് ഈശോ കാഴ്ച നൽകുകയാണ്. അവർ അന്ധരാണ്, തീർച്ചയായിട്ടും ബാഹ്യമായ കാഴ്ച ഇല്ലാത്തവർ. പക്ഷെ അവർക്ക് വലിയൊരു ഉൾക്കാഴ്ച ഉള്ളതായിട്ട് നമ്മളിവിടെ കാണുന്നുണ്ട്. കാരണം അവർ ഈശോയെ അഭിസംബോധന ചെയ്യുന്നത് തന്നെ ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ചുകൊണ്ടാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മറ്റു പലർക്കും കാണാൻ സാധിക്കാത്ത ചിലതൊക്കെ അവർ തങ്ങളുടെ അകക്കണ്ണുകൊണ്ട് കണ്ടവരാണ്. മറ്റു പലരും തിരിച്ചറിയാതെ പോയ ഈശോയിലെ ചില മൂല്യങ്ങളെ അവർ തങ്ങളുടെ ഉൾക്കാഴ്ച കൊണ്ട് അകക്കണ്ണുകൊണ്ട് കണ്ടെത്തിയവരാണ്. മറ്റു പലർക്കും കാണാൻ സാധിക്കാത്ത ചിലതൊക്കെയാണ് അവർ കണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ നന്മകൾ, മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വലുപ്പം, ഇതൊക്കെ അകക്കണ്ണിൽ കൂടി കാണാൻ കഴിയുന്നവരാകണം നമ്മൾ എന്ന് ഈ രണ്ട് അന്ധന്മാർ ഇന്ന് നമ്മളോട് പറയുകയാണ്. ഇനി രണ്ടാമതായിട്ട് അവരിൽ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത, അത് അവരുടെ വിശ്വാസമാണ്. കാരണം ഈശോ തന്നെ അവരോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്ന്. 28-ാമത്തെ വാക്യത്തിൽ അതിന് അവർ ഉവ് എന്ന ഒരു മറുപടിയാണ് നൽകുക. ഉവ് കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ ഒരു വിശ്വാസം ഏറ്റുപറയുകയാണ്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ ആഴപ്പെടൽ നമ്മളിലും സംഭവിക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമതായിട്ട് നമ്മൾ കാണുക, സൗഖ്യം ലഭിച്ച ശേഷം അവർ ഈശോയുടെ മിഷണറിമാരായിട്ട് മാറുകയാണ്. സൗഖ്യം കൊടുത്തതിന് ശേഷം കർത്താവ് അവരോട് പറയുന്നതായിട്ട് 30-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഇത് ആരും അറിയാനിടയാകരുതേ എന്ന് യേശു അവരോട് നിർദ്ദേശിച്ചു എന്നതാണ്. പക്ഷേ 31-ാമത്തെ വാക്യം പറയുന്നു, എന്നാൽ അവർ പോയി അവൻ്റെ കീർത്തി നാടെങ്ങും പരത്തി. എന്താണ് അതിന് കാരണം? അവരെ സംബന്ധിച്ച് തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം, തങ്ങൾക്ക് ലഭിച്ച ദൈവാനുഭവം അതവർക്ക് മറച്ചു വെക്കുവാനായിട്ട് ആകുന്നില്ല. നമ്മൾ പലപ്പോഴും എന്താണ് ചെയ്യുക? ദൈവം തന്ന അനുഗ്രഹങ്ങളെയും നന്മകളെയും ഒക്കെ മറച്ചു വെക്കുന്നവരാണ് നമ്മൾ. എന്നിട്ട് നമ്മുടെ പരാധീനതകളെയാണ് പലപ്പോഴും നമ്മൾ വിളിച്ചുകൂവി നടക്കുക. അല്ലെങ്കിൽ ദൈവം നമുക്ക് തരാതിരുന്ന, നാം ചോദിച്ചിട്ടും തരാതിരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് പറയാറ് ഉള്ളത്. ദൈവം എത്രമാത്രം നന്മകൾ, അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തന്നാലും അതിനെ ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കാനായിട്ടോ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തിക്കാട്ടുവാനായിട്ടോ കാണിച്ചു കൊടുക്കുവാനായിട്ടോ പറയാനായിട്ടോ ഒക്കെ പലപ്പോഴും വിമുഖത കാണിക്കുന്നവരാണ് നമ്മൾ. വിദേശത്ത് ജോലി ചെയ്യുന്ന മകനോ അല്ലെ മകൾക്കോ ഒക്കെ മാസം 2-ോ 3-ോ ലക്ഷം രൂപ ഒക്കെ ശമ്പളമുണ്ടെങ്കിലും ആരെങ്കിലുമൊക്കെ ഒരു സഹായം ചോദിച്ചു വന്നാലോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്നൊരു പിരിവിന് വന്നാലോ ഒക്കെ നാട്ടിലുള്ള അമ്മച്ചിമാരെന്താ പറയുക? ഓ, അവരങ്ങ് കഷ്ടിച്ച് ജീവിച്ചു പോകുന്നതേ ഉള്ളൂ എന്ന്. എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. പക്ഷേ ദൈവം തന്ന അനുഗ്രഹങ്ങൾ, അത് സാമ്പത്തികമാവാം, കുടുംബത്തിലുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആകാം, പഠനത്തിൻ്റെ മേഖലയിലുള്ള ഉയർച്ചയാകാം, വിജയങ്ങളാകാം, നേട്ടങ്ങളാകാം, ജോലി ചെയ്യുന്ന ഇടത്തിൽ നമുക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളും നേട്ടങ്ങളുമാകാം, ഇങ്ങനെ പലതുമാകാം. ഇതൊക്കെ ദൈവം തരുന്ന അനുഗ്രഹങ്ങളായിട്ട് കണ്ടുകൊണ്ട് അതിനെപ്പറ്റി ഒരു അഹംഭാവത്തോടെ നടക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവിടുത്തേക്ക്
പുകഴ്ച നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തികളും വാക്കുകളുമായിട്ട് നടക്കാനായിട്ട് ദൈവം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഇനി രണ്ടാമത് ഇവിടെ നടക്കുന്ന അത്ഭുത സംഭവം, അത് ഊമനായിട്ടുള്ളവനെ, പിശാച് ബാധിതനായൊരു ഊമനെ ഈശോ സുഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ സൗഖ്യപ്പെടുത്തലിൻ്റെ അവസാനത്തെ നമ്മളൊരു കാര്യം കാണുന്നുണ്ട്, 34-ാമത്തെ വാക്യം. അവിടെ ഫരിസേർ പറയുകയാണ്, അവൻ പിശാചുകളുടെ തലവനെ കൊണ്ടാണ് പിശാചിനെ ബഹിഷ്കരിക്കുന്നത് എന്ന്. എന്ന് പറഞ്ഞാൽ എന്ത് നന്മ ചെയ്താലും എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് നന്മ കണ്ടാലും അതിലൊന്നും സംതൃപ്തി അടയാതെ അതിലൊക്കെയും എന്തെങ്കിലും ഒരു കുറവ് കുറ്റം കണ്ടുപിടിച്ച് അത് പറയാനുള്ള മനുഷ്യൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള കഴിവിനെയാണ് അവിടെ കാണുക. നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ്. നമുക്ക് മറ്റുള്ളവർ എത്ര നന്മ ചെയ്താലും ദൈവം എത്ര നന്മ ചെയ്താലും അതിലൊന്നും പലപ്പോഴും നമ്മൾ സംതൃപ്തരാകില്ല. അല്ല, മറ്റ് വ്യക്തികൾ എത്ര നല്ലതായിട്ട് ചില കാര്യങ്ങൾ ചെയ്താലും അതിൻ്റെയൊക്കെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനായിട്ടുള്ള നമ്മുടെ ഒരു മനോഭാവമുണ്ടെങ്കിൽ അതിനെ കൂടി മാറ്റേണ്ടതാണ് എന്ന് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഇനി 3-ാമത്തെ കാര്യമായിട്ട് ഇവിടെ നമ്മൾ കാണുക, ഈശോ ശിഷ്യരോട് പറയുന്നത് വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്നാണ്. കാരണം ഈശോ ഇവിടെ നമ്മൾ കണ്ടു 8-9 അധ്യായങ്ങളിലായിട്ട് 10 അത്ഭുതങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ സുവിശേഷത്തിലുടനീളം കർത്താവ് ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈശോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ഈ വചനത്തിൽ പറയുന്നുണ്ട്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നിയെന്ന്. അപ്പോൾ മറ്റു മനുഷ്യരെ കാണുമ്പോൾ അവരോട് തോന്നുന്ന ഒരു അനുകമ്പയും ഹൃദയ ആർദ്രതയും ഒക്കെയാണ് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് കർത്താവിന് പ്രചോദനമായിട്ട് മാറിയത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പുണ്യമാണ് ഈ അനുകമ്പ എന്നത്. ആരുടെ എന്ത് കഷ്ടപ്പാട് കണ്ടാലും ഏത് കരളലിയിക്കുന്ന കാര്യം കേട്ടാലും ഒരു കുലുക്കവുമില്ലാതെ ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ പലപ്പോഴും നമ്മൾ മുഖം തിരിച്ചു പോകാറില്ലേ? കർത്താവിനെ പോലെ അലിവോടെ അനുകമ്പയോടെ ദൈവത്തിൻ്റെ ശുശ്രൂഷകർ, അല്ലെ, ദൈവികമായിട്ടുള്ള ആ ഒരു ശുശ്രൂഷ തുടരുവാനായിട്ടാണ് അവിടെ നമുക്കുള്ള ഓരോരുത്തരെയും വിളിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത് അതിനുള്ള ഒരു പ്രത്യേക ക്ഷണമാണ്. ഫരിസേയരെ പോലെ ഹൃദയ കാഠിന്യത്തോടെ മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്കും കുറവുകളിലേക്കും നോക്കാനായിട്ടുള്ളതല്ല ക്രൈസ്തവരായ നമുക്കെല്ലാം ഉള്ള ഒരു പൊതുവിളി ഇതാണ്. അലിവോടെ അനുകമ്പയോടെ മറ്റുള്ളവരെ കാണാനായിട്ടും അവർക്ക് ആവശ്യമായിട്ടുള്ളത് ചെയ്യാനായിട്ടും ഒക്കെയുള്ള ഒരു നിയോഗം. ഇനി പ്രത്യേക വിധമായിട്ട് കർത്താവിൻ്റെ ഈ ഒരു ശുശ്രൂഷ തുടർന്നുകൊണ്ട് പോകാനായിട്ട് കൂടുതലായിട്ട് വൈദികരെയും സന്യസ്തരെയും ഒക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് കൂടി കർത്താവ് ഇവിടെ പറയുന്നുണ്ട്. വിളവധികം വേലക്കാരോ ചുരുക്കം, അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവനെന്ന്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെയും കുടുംബ പ്രാർത്ഥനയുടെയും ഒക്കെ ഒരു പ്രത്യേക നിയോഗമായിട്ട് ഈ ഒരു കാര്യം കൂടി മാറ്റേണ്ടത് ആവശ്യമാണ്. ദൈവവിളിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുക എന്നൊക്കെ ഉള്ളതും, അതോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്രൈസ്തവ വിളിയെ, ദൈവവിളിയെ, അല്ലെ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേക നിയോഗങ്ങളെ, അതിനെയൊക്കെയും ആത്മാർത്ഥമായിട്ട് നിർവഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആ ഒരു അനുകമ്പയുടെ ശുശ്രൂഷ തുടർന്നുകൊണ്ട് പോകുന്നവരായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.